നമസ്കാരം കൂട്ടുകാരെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേലി ടൂറിസ്റ്റ് വില്ലേജിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. അപ്പോൾ അതിന് ആദ്യം നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. 20 രൂപയാണ് മുതിർന്നവർക്ക്. ഫാമിലി ടിക്കറ്റ് ആണെങ്കിൽ 40 രൂപയും 5 വയസ്സിൽ കൂടുതലുള്ള കുട്ടികൾക്ക് 5 രൂപയുമാണ് ടിക്കറ്റ് ചാർജ്. ഇവിടെ നമ്മൾ പ്രൊഫഷണൽ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ എക്സ്ട്രാ ഫീസുണ്ട്. നമ്മുടെ സാധാരണ ക്യാമറയിലൊക്കെ ഷൂട്ട് ചെയ്യുന്നതിന് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ 2 വശത്തായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കാണുള്ളത്. വളരെ വിശാലമായിട്ടാണ് കിടക്കുന്നത്. കുട്ടികൾക്കൊക്കെ അർമാദിച്ച് കളിക്കാൻ വേണ്ടി ഉള്ള ഒരു ഏരിയയാണ് ഇവിടെ. വേളിയിലെ ഇപ്പോഴത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിയേച്ചർ ട്രെയിനാണ്. ഊട്ടിയിലെ ട്രെയിനിനോട് സാമ്യമുള്ള ഒരു ട്രെയിൻ സർവീസാണ് ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് സോളാർ മിനിയേച്ചർ റെയിൽവേ ആണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. നമ്മളിവിടെ ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെയാണ് 11 മണിയാകുമ്പോഴാണ് ഇവിടുത്തെ ട്രെയിൻ സർവീസ് സ്റ്റാർട്ടാവുന്നത്. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ഈ കാണുന്നത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്. ഓപ്പൺ ആണിത്. പക്ഷേ കോവിഡിൻ്റെ ഈ കാലഘട്ടം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അധികം ആൾക്കാരൊന്നും അതിൻ്റെ ഉള്ളിലില്ല. പിന്നെ നമ്മൾ ഈ കടന്നു പോകുന്നത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിട്ട് നേരെ മുന്നോട്ട് വരുമ്പോൾ ഇപ്പോൾ പുതുതായിട്ട് കുറേ ഹട്ട് മാതിരി ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഐസ്ക്രീം പാർലറൊക്കെയാണ്. അതിൽ എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല. ഇവിടെ ഒരു ഇന്ത്യ എയർഫോഴ്സിൻ്റെ ഒരു വിമാനം ഇവിടെ വെച്ചിട്ടുണ്ട്. 1977 നിർമ്മിതമായ ഒരു വിമാനമാണിത്. ഇന്ത്യൻ നാവികസേനയുടെ ഭാഗമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണിത്. കുതിരസവാരി ഇവിടെ ഉണ്ട്. 2 പേർക്ക് 100 രൂപയാണ് ചാർജ്. അങ്ങനെ നമ്മൾ കറങ്ങി അടിച്ച ശേഷം നമ്മൾ നേരെ എത്തിയത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. 50 രൂപയാണ് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് 30 രൂപയാണ്. ഒറിജിനൽ റെയിൽവേ സ്റ്റേഷനെ വെല്ലുന്ന തരത്തിൽ തന്നെയാണ് ഇവിടെ ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ആദ്യകാല തീവണ്ടിയുടെ കുട്ടി മാതൃകയിൽ ആവി എഞ്ചിനും ബോഗികളും ഒക്കെ കൃത്യമായി പുകയും ശബ്ദവും ഒക്കെയായി ആ ഒരു ട്രെയിനിൻ്റെ രൂപകൽപ്പനയാണിത്. 60 സെൻറ്റിമീറ്റർ ഗേജിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വേളി പാർക്കിൻ്റെ ഉൾപ്രദേശങ്ങളിലൂടെ 1.5 കിലോമീറ്ററോളം സഞ്ചരിച്ച് ട്രെയിൻ തിരിച്ചെത്തും. ഈ ട്രെയിനിൽ 3 ബോഗികളാണ് ഇവരിതിൽ ക്രമീകരിച്ചിരിക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ കൽക്കരി വണ്ടിയുടെ മാതൃകയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്.
പുരാതന രീതിയിലുള്ള 2 മിനി റെയിൽവേ സ്റ്റേഷനും ഇവർ ഇതിൽ പണിതിട്ടുണ്ട്. കൃത്യമായിട്ടൊരു തുരങ്കവും കുളവും ലെവൽ ക്രോസിങ്ങും ഒക്കെ ഇവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലെ വേറൊരു അട്രാക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒറിജിനലിനെ വെല്ലുന്ന ഒരു ലെവൽ ക്രോസിങ്ങും ഒക്കെ ഇവർ ഇതിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇവിടുത്തെ ട്രെയിനിനും റെയിൽവേ സ്റ്റേഷനുകളും സിഗ്നലുകളും എല്ലാം സൗരോർജ്ജത്തിലാണ് പ്രവർത്തിക്കുന്നത്. ആ കാണുന്നതാണ് ബോട്ട് ക്ലബ്ബ്. അവിടെ സ്പീഡ് ബോട്ടും പെഡൽ ബോട്ടും ഒക്കെ അവൈലബിൾ ആണ്. അതിൽ കയറുന്നതിന് സെപ്പറേറ്റ് ചാർജസ് ഉണ്ട്.
അപ്പോൾ സെപ്പറേറ്റ് ചാർജസ് ഒക്കെ കൊടുത്ത് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് വേളി കായലൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് തിരിച്ചു വരാൻ സാധിക്കും. ഇതിൻ്റെ അടുത്ത് തന്നെ ഒരു KTDCയുടെ റെസ്റ്റോറൻ്റ് ഉണ്ട്. നല്ല ഫുഡൊക്കെ അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമ്മൾ വേളി മൊത്തം മിനിയേച്ചർ ട്രെയിനിലിരുന്ന് കണ്ട് നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. താങ്ക് യു.